വെൽക്കം ബാക്ക് ടു ജാസ് യമ്മി കുക്കിംഗ്. അപ്പോൾ ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് കേട്ടോ ഇന്നൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ കോവിഡിന് ശേഷമുള്ള വിട്ടുമാറാത്ത ചുമയും അതുപോലെ തന്നെ തലവേദനയ്ക്കൊക്കെ പറ്റിയ ഹോം റെമഡീസ് ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ കുഞ്ഞു മക്കൾക്കും അതുപോലെ തന്നെ മുതിർന്നവർക്കും ഒക്കെ നമുക്ക് ചെയ്ത് നോക്കാൻ പറ്റുന്ന വളരെ ഈസി ആയിട്ട് വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് റെഡിയാക്കാൻ പറ്റുന്ന ഒരു 3 ഹോം റെമഡീസാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ കണ്ടതിന് ശേഷം ഇത് യൂസ്ഫുൾ ആയിട്ട് തോന്നുവാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. പിന്നെ അപ്പം മരുന്ന് കഴിച്ചിട്ട് മാറാത്ത തലവേദന ചുമയൊക്കെ എങ്ങനെ മാറ്റാമെന്ന് നോക്കാം. ഇതിലേക്കായിട്ട് നമ്മൾ എടുത്തിട്ടുള്ളത് ചെറിയുള്ളിയാണ്. പിന്നെ അത് വേണ്ടത് പനം കൽക്കണ്ടമാണ് കേട്ടോ. അപ്പോൾ പാം ഷുഗർ ക്യാൻഡി എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഓൺലൈനിലും അവൈലബിൾ ആണ്, അതുപോലെ സൂപ്പർ മാർക്കറ്റുകളിലും നമ്മൾ പച്ചമരുന്നൊക്കെ വാങ്ങിക്കുന്ന കടകളിലൊക്കെ അവൈലബിൾ ആണ്. ഇപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഈ പനം കൽക്കണ്ടത്തിൻ്റെ ഗ്രാന്യൂൾസ് ആണ്. അപ്പോൾ ഇത് പൊടിച്ചിട്ടാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഉള്ളിയൊക്കെ തൊലിയൊക്കെ കളഞ്ഞ് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഉള്ളി ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കണം. നമ്മളിവിടെ ഉള്ളി ക്രഷ് ചെയ്ത് യൂസ് ചെയ്യുന്നതിനേക്കാളും ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തതിന് ശേഷം ഇത് മിക്സ് ചെയ്ത് യൂസ് ചെയ്യുന്നതാണ് ഈ ഒരു മരുന്ന് റെഡിയാക്കുമ്പോൾ കൂടുതൽ എഫക്റ്റീവായിട്ടും അതുപോലെ തന്നെ കഴിക്കാൻ നേരം നമുക്ക് കൂടുതൽ നന്നായിട്ട് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്കായിട്ട് നമ്മൾ ഇവിടെ 3 ടേബിൾ സ്പൂൺ പനം കൽക്കണ്ടമാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ നല്ല പൗഡറായിട്ട് ഇതുപോലെ തന്നെ പൊടിച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. പനം കൽക്കണ്ടം ഇതുപോലെ ഗ്രാന്യൂൾസും അതല്ലാതെ നമ്മൾ ശർക്കരയൊക്കെ വാങ്ങിക്കുന്ന പോലെ വലിയ കട്ടകളായിട്ടും കിട്ടാറുണ്ട്. എന്തായാലും ഈ ഒരു മരുന്ന് റെഡിയാക്കുമ്പോൾ നമ്മൾ ഇതുപോലെ നല്ല പൗഡറായിട്ട് പൊടിച്ചിട്ടാണ് യൂസ് ചെയ്യുന്നത്. ഇനി നമ്മൾ ഈ ഉള്ളിയിലേക്ക്, നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ഉള്ളിയിലേക്ക് നമ്മൾ എടുത്ത ആ 3 ടേബിൾ സ്പൂണോളം പനം കൽക്കണ്ടത്തിൻ്റെ പൊടിച്ചെടുത്ത ഈ ഒരു പൗഡർ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടാണ് നമ്മളിത് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ മിക്സ് ചെയ്യുന്ന സമയത്ത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ 1 മണിക്കൂറെങ്കിലും ഇതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. അതിന് ശേഷമാണ് നമ്മളിത് യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ ഇപ്പോൾ തന്നെ ഇത് നന്നായിട്ട് ഇളക്കിയിട്ടപ്പോൾ തന്നെ ആ ഉള്ളിൽ നിന്നുള്ള നീരൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ 1 മണിക്കൂർ വെയിറ്റ് ചെയ്യുമ്പോൾ ആ ഒരു കൽക്കണ്ടമൊക്കെ നന്നായിട്ട് മെൽറ്റായിട്ട് നല്ല തേൻ ഊറുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കോഫ് സിറപ്പിൻ്റെ അതേ എഫക്റ്റ് കിട്ടുന്ന നല്ലൊരു മരുന്നാണ് കേട്ടോ നമ്മൾ റെഡിയാക്കിയിട്ടുള്ളത്. അപ്പോൾ പനം കൽക്കണ്ടത്തിൻ്റെ ഗുണങ്ങളെന്ന് പറഞ്ഞാൽ തന്നെ ഇത് കഫക്കെട്ടിനൊക്കെ വളരെയധികം എഫക്റ്റീവാണ്. അതുപോലെ തന്നെ ചെറിയുള്ളി ആണെങ്കിൽ പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കാനൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെ ഒരു മിക്സ് എന്ന് പറയുമ്പോൾ നമുക്കൊരു സീസണലായിട്ട് വരുന്ന ഓരോ അസുഖങ്ങളും വരാതെ നമ്മുടെ മക്കളെ സംരക്ഷിക്കാൻ പറ്റിയൊരു മരുന്നാണ് കേട്ടോ. അപ്പോൾ കഫ് സിറപ്പ് കഴിക്കുമ്പോൾ വൊമിറ്റ് ചെയ്യുന്ന മക്കളൊക്കെ ആണെങ്കിൽ ഉറപ്പായിട്ടും ഈ ഒരു മരുന്ന് നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. അത്ര എഫക്റ്റീവാണ്. അപ്പോൾ 3 നേരം വീതം 2 ടീസ്പൂണൊക്കെ നമുക്കിത് കൊടുക്കാം കേട്ടോ. നല്ല എഫക്റ്റീവാണ്. മുതിർന്നവർക്കാണെങ്കിലും വിട്ടുമാറാത്ത ചുമയ്ക്കൊക്കെ നല്ല എഫക്റ്റീവായിട്ടുള്ള ഒരു റെമഡിയാണ് കേട്ടോ. ഇനി നമ്മൾ കാണിക്കാൻ പോകുന്ന ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ഇമ്മ്യൂണിറ്റി ബൂസ്റ്ററായിട്ടുള്ളൊരു ഡ്രിങ്കാണ്. ഇതും വളരെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ മക്കൾക്കൊക്കെ കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു ടേസ്റ്റിലാണ് നമ്മളിത് റെഡിയാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഫാറ്റ് കുറഞ്ഞ പാലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഞാനിവിടെ ഡബിൾ ടോൺ മിൽക്കാണ് എടുത്തിട്ടുള്ളത്. ഫുൾ ഫാറ്റ് മിൽക്കൊന്നും ഇതിലേക്ക് ഒരിക്കലും ചേർത്ത് കൊടുക്കരുത്. അങ്ങനെയാണെങ്കിൽ വെള്ളം ചേർത്ത് നേർപ്പിച്ചതിന് ശേഷം വേണം തിളപ്പിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം പാല് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ നമ്മൾ ഇതിലേക്ക് ചേർക്കുന്ന ഇൻഗ്രീഡിയൻസ് പാലിൽ ചേർത്ത് തിളപ്പിച്ചിട്ടാണെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാം. പക്ഷേ അതാവുമ്പോൾ കുഞ്ഞു മക്കൾക്കൊന്നും ആ ഒരു ടേസ്റ്റ് ഇഷ്ടപ്പെടാൻ വഴിയില്ല. അപ്പോൾ നമ്മൾ സാധാരണ കുട്ടികൾക്ക് പാല് കൊടുക്കുന്നതിനേക്കാളും ചെറിയ ഗ്ലാസ്സിലാണ് ഇത് എടുക്കേണ്ടത് കേട്ടോ. ഞാനിവിടെ 100 ml ഒരു ഗ്ലാസ്സിലാണ് എടുത്തിട്ടുള്ളത്. അതിലേക്കായിട്ട് നമ്മൾ 2 പിഞ്ച് മഞ്ഞൾപ്പൊടിയാണ് വേണ്ടത്. അപ്പോൾ അതായത് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു 1/4 ടീസ്പൂണാണ്. അതിൽ വളരെ കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. 1/4 ടീസ്പൂണിൻ്റെ ഫുള്ളായിട്ട് ഞാൻ എടുത്തിട്ടില്ല. 2 പിഞ്ച് മഞ്ഞൾപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് നമ്മൾ 100 ml ഗ്ലാസ്സിൽ അളന്ന് വെച്ചിട്ടുള്ള ചൂടൻ പാലാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യാം. അപ്പോൾ പാല് ചേർത്ത് തിളപ്പിക്കുന്നതിനേക്കാളും ഇങ്ങനെ ചേർക്കുന്നതായിരിക്കും കുട്ടികൾക്കും ഇഷ്ടമാവുക. അപ്പോൾ ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടതിന് ശേഷം നമുക്ക് അടുത്ത ഇൻഗ്രീഡിയൻസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുരുമുളക് പൊടിയാണ്. ഞാനിവിടെ 1/4 ടീസ്പൂണോളം കുരുമുളക് പൊടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നന്നായിട്ട് പൊടിച്ച് അധികം തരികളില്ലാതെ പൊടിച്ച കുരുമുളക് പൊടി തന്നെ ചേർത്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇനി നല്ല ചൂടൻ പാലിലേക്കാണ് നമ്മളിത് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്തിടണം. ഇനി മധുരത്തിന് ആവശ്യത്തിനുള്ള തേന് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1 ടീസ്പൂണോളം ഹണിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഹണി ഇല്ലയെന്നുണ്ടെങ്കിൽ നമ്മൾ എടുത്തിട്ടുള്ള പനം കൽക്കണ്ടം പൊടിച്ചതാണെങ്കിൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പക്ഷേ ഷുഗർ
കളർ യൂസ് ചെയ്യാണ്ടിരിക്കുന്നതാണ് കേട്ടോ ഇത് എഫക്റ്റീവായിട്ട് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഹണി അല്ലെങ്കിൽ പനങ്ങൽക്കണ്ടും ചേർത്തിട്ട് നമുക്ക് നന്നായി മിക്സ് ചെയ്ത് മധുരത്തിനനുസരിച്ച് ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് കഴിക്കാം. ഇനി കുട്ടികൾക്ക് ഇങ്ങനെ കൊടുക്കുമ്പോൾ അവർ കഴിക്കുന്നില്ലെങ്കിൽ ഞാൻ ചെയ്യുന്ന ഒരു ചെറിയ ട്രിക്കുണ്ട്, അത് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുവാണ്. അത് കോംപ്ലാൻ്റെ നമുക്ക് കേസർ ബദാം എന്ന് ഒരു ഫ്ലേവർ നമുക്ക് അവൈലബിൾ ആണ്. അത് വാങ്ങിക്കുവാണെങ്കിൽ അതിന് ഇതുപോലെ തന്നെ ഒരു ലൈറ്റ് കളർ യെല്ലോ കളർ പൗഡറാണ് നമുക്ക് കിട്ടുക. എന്നിട്ട് അത് ചേർത്തിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കഴിയുമ്പോൾ നല്ലൊരു ഫ്ലേവറായിരിക്കും. അപ്പോൾ കുട്ടികൾക്ക് ഉറപ്പായിട്ടും ഇഷ്ടമാവും. പിന്നെ ഈ ഒരു മെഡിസിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ടൊരു 2 വീക്സ് എങ്കിലും കുട്ടികൾക്ക് കൊടുക്കണം. അപ്പോഴാണ് സീസണലായിട്ട് വരുന്ന ക്ലൈമറ്റ് ചേഞ്ചിൻ്റെ ഭാഗമായിട്ട് വരുന്ന അസുഖങ്ങളൊന്നും വരാതെ അവരെ നമുക്ക് സംരക്ഷിക്കാനായിട്ട് പറ്റും. അപ്പോൾ കഫ് സിറപ്പ് കഴിക്കുമ്പോൾ ഒമിറ്റ് ചെയ്യുന്ന മക്കളൊക്കെ ആണെങ്കിൽ ഉറപ്പായിട്ടും ഈ ഒരു മരുന്നുകളൊക്കെ നമ്മൾ ട്രൈ ചെയ്യുവാണെങ്കിൽ വളരെ എഫക്റ്റീവാണ്. ഇനി നമ്മൾ റെഡിയാക്കുന്നത് ശരിക്കും മാജിക് വാട്ടർ എന്നൊക്കെ പറയാവുന്ന ഒരു റെമഡിയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ സ്റ്റീം ചെയ്യാനാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇത് നമുക്ക് ഹെഡ് ഏക്കിന് അതുപോലെ വിട്ടുമാറാത്ത മൈഗ്രെയിൻ്റെ തലവേദനയാണെങ്കിൽ അല്ലെങ്കിൽ കോവിഡിൻ്റെ സമയത്ത് നമുക്കുണ്ടാകുന്ന തലവേദനയ്ക്കൊക്കെ വളരെ ബെസ്റ്റാണ്. അപ്പോൾ നമ്മൾ കുറച്ച് വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എപ്പോഴാണോ തലവേദന തോന്നുന്ന സമയത്തൊക്കെ ഇത് സ്റ്റീം ചെയ്യാം കേട്ടോ, ഒരു കുഴപ്പമില്ല, നല്ല എഫക്റ്റീവായിട്ടുള്ളതാണ്. അപ്പോൾ നന്നായിട്ട് തിളച്ച് വരുന്നതിലേക്ക് നമ്മൾ 1 ടീസ്പൂണോളം ഉപ്പ് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിടുക, വീണ്ടും ഒന്ന് മൂടി വയ്ക്കുക. എന്നിട്ട് 1 മിനിറ്റോളം ഒന്ന് തിളപ്പിച്ചതിന് ശേഷം നമ്മൾ ഇതിലേക്ക് നാരങ്ങാനീരാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ 1 ടീസ്പൂണോളം നാരങ്ങാനീരാണ് ചേർത്ത് കൊടുക്കുന്നത്. നാരങ്ങാനീര് ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും ഒന്ന് തിളപ്പിച്ചതിന് ശേഷം നമുക്കിത് സ്റ്റീം ചെയ്യാം. അപ്പോൾ കുഞ്ഞു മക്കൾക്കാണെങ്കിലും നമുക്കിത് സ്റ്റീം ചെയ്യാനായിട്ട് അവരെ ഹെൽപ്പ് ചെയ്യാം. അപ്പോൾ വായ തുറന്ന് നമ്മൾ ഇൻഹെയിൽ ചെയ്താണ് ഇത് സ്റ്റീം ചെയ്യേണ്ടത്. എന്നാലാണ് നമ്മുടെ തലവേദനയ്ക്ക് കറക്റ്റായിട്ട് ഒരു എഫക്റ്റീവായിട്ട് ഈ ഒരു റെമഡി യൂസ്ഫുൾ ആവുന്നത്. അപ്പോൾ കുഞ്ഞു മക്കൾക്കാണെങ്കിൽ നമുക്ക് അവരെ ഹെൽപ്പ് ചെയ്യാം. അതുപോലെ ഞാൻ സ്റ്റീമറൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ടെങ്കിലും എനിക്കിപ്പോഴും ഇതുപോലൊരു സ്റ്റീൽ പാത്രത്തിൽ തന്നെ സ്റ്റീം ചെയ്യുന്നതാണ് ഞാൻ പ്രിഫർ ചെയ്യുന്നത് കേട്ടോ. മറ്റേ സ്റ്റീമറിലാവുമ്പോൾ ആ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു സ്മെല്ലൊക്കെ വരികയാണ്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയാണ് ചെയ്യാറുള്ളത്. പിന്നെ കുഞ്ഞു മക്കൾക്കൊക്കെയാണെങ്കിൽ നമ്മളൊരു ടവൽ ഇതിൽ നന്നായിട്ടൊന്ന് മുക്കി പിഴിഞ്ഞതിന് ശേഷം അതൊന്ന് അവരുടെ മുഖത്തിൻ്റെ അടുത്തൊന്ന് നിവർത്തിയെടുത്താൽ മതി. അപ്പോൾ ആ ഒരു ആവി അവർക്ക് കിട്ടിയാലും മതിയാവും. പക്ഷേ നന്നായിട്ട് വായ തുറന്ന് ഇൻഹെയിൽ ചെയ്യാനായിട്ട് നമ്മൾ അവരടുത്ത് പറയണം. അല്ലെങ്കിൽ ഇതുപോലെ സേഫായിട്ട് ടവൽ കൊണ്ടൊന്ന് കവർ ചെയ്തിട്ട് വായ തുറന്ന് ഇൻഹെയിൽ ചെയ്താലും മതിയാവും. വളരെ എഫക്റ്റീവാണ് തലവേദനയ്ക്ക്. അപ്പോൾ ഗുളിക കഴിച്ചിട്ട് മാറാത്ത തലവേദനയൊക്കെ ഉണ്ടെങ്കിൽ ഇത് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ വീഡിയോ യൂസ്ഫുള്ളായിട്ട് തോന്നുകയാണെങ്കിൽ ഷെയർ ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. താങ്ക്